ഗായ്സ്, വെൽക്കം ടു സുമി സ്മോക്കേഴ്സ്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുട്ടി വ്ലോഗുമായിട്ടാണ്. അപ്പൊ അതൊരു രാവിലെ 7:30 ആയിട്ടുണ്ട്. ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു, അതുകൊണ്ട് ഇപ്പൊ മുറ്റവും പറമ്പൊക്കെ നല്ല വെള്ളം നനഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ ഞാൻ അമ്മച്ചിയുടെ വീട്ടിലാണ്, ക്ലാസ് ഉണ്ട് എനിക്ക്. അപ്പൊ അതിനു മുമ്പ് ഞാൻ ഈ വീഡിയോ ഒക്കെ ഒന്ന് എടുത്ത് വെച്ചിട്ട് ക്ലാസ് കേൾക്കാൻ പോയി. ക്ലാസ്സൊക്കെ ഒന്ന് കഴിഞ്ഞ് വരുമ്പോഴത്തേനും അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റിന്റെ പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പത്തിരി പരത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, കറി ഉണ്ടാക്കുന്നുണ്ട്, അതേപോലെ തേങ്ങാപ്പാലൊക്കെ റെഡി. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനും മാമാടം മോളും കൂടിയിട്ട് അവിടെ പോയിരുന്നു. അപ്പോൾ അവൾ ആ എണീച്ച് വന്നേക്ക് കഴിക്കുന്ന സംഭവമാണിത്. ഫുഡൊക്കെ റെഡി ആയിട്ട് ഞങ്ങൾ കഴിക്കുമ്പോൾ ഒരു 10 മണിയായിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് വെറൈറ്റീസ് ഒന്നുമില്ല, പത്തിരിയും മുട്ടക്കറിയും തേങ്ങാപ്പാലും ആയിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞേക്ക് ഞങ്ങൾ അടുക്കളയിലേക്ക് പോയി ഉച്ചക്കത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്. അപ്പോഴും എനിക്ക് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, അടുക്കളയിൽ 3 പേരുള്ളതുകൊണ്ട് എനിക്കൊന്നും ചെയ്യേണ്ടി വന്നില്ല. ഞാൻ 2 ഉണ്ണികളെ നോക്കിയിട്ട് ഇങ്ങനെ നടക്കിരുന്നു. വെയിലുണ്ടായിരുന്നില്ല, ഫുൾ മഴക്കാർ തന്നെയായിരുന്നു ഇന്ന്. പിന്നെ അടുക്കളയിലേക്ക് പോയി നോക്കിയേക്ക് കയ്പൊക്കെ കറിയായിരുന്നു, അത് റെഡി ആയിട്ടുണ്ട്. 1 മണിയാകുമ്പത്തേനും ഫുഡൊക്കെ റെഡിയായി, 1:30 ആകുമ്പത്തേനും ഫുഡ് റെഡിയായി. പക്ഷെ കഴിച്ചത് ഞങ്ങൾ 2 മണിക്ക് ശേഷമാണെന്നുള്ളൂ. സ്പെഷ്യൽ ആയിട്ടൊന്നുമില്ല, മീനൊന്നും ഇപ്പൊ കിട്ടാറില്ല, ലോക്ക്ഡൌണൊക്കെ ആയതുകൊണ്ട് സ്പെഷ്യലൊന്നുമില്ല. സോ ഫുൾ വെജായിരുന്നു. ഇപ്പൊ ചോറ്, അച്ചാറും കയ്പ്പൊക്കെ കറിയും, കുറച്ച് പരിപ്പ് കറിയും, പിന്നെ മുളക്, ചമ്മന്തിയാണ് ഉണ്ടായിരുന്നത്. പപ്പടം ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് കാണിക്കാൻ മറന്നുപോയി വീഡിയോയില്. 1 മണിക്കൊക്കെ റെഡിയായ ഫുഡ് ഞങ്ങൾ കഴിച്ചു കഴിയുമ്പോഴത്തേനും 3 മണി കഴിഞ്ഞു. ഉണ്ണകളൊക്കെ ഫുഡ് കഴിക്കാൻ വളരെ സ്ലോ ആണ്. അപ്പൊ അവരതൊക്കെ കഴിച്ചു കഴിയുമ്പോഴത്തേനും 3 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങള് കുറച്ചു നേരമൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്ത് ടി വി കണ്ടിട്ടൊക്കെ എണീച്ച് ഒരു 4:45 ആയപ്പോ പിന്നെയും മുറ്റത്തോട്ട് ഇറങ്ങി. അപ്പോഴും ഇതേപോലെ തന്നെ കാലാവസ്ഥ, ഫുൾ മഴ ഇങ്ങനെ മൂടി കെട്ടിയിട്ടായിരുന്നു. മഴ പെയ്യണമില്ല, എന്നാ ഇപ്പൊ പെയ്യും പറഞ്ഞ് നിക്കണ പോലെ ആയിരുന്നു. ഞാൻ ഇവിടുത്തെ ചെടികളൊക്കെ ഇങ്ങനെ നോക്കി. ഇവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ട്, ഇത് കാണിച്ചുതരാ. അതിൽ മീനുണ്ട്, ഞാൻ ക്യാമറയിൽ ചെന്നോണ്ട് അവരോട് രക്ഷപ്പെട്ടു. ഇത് വേറെ മീനുകളാണ് ക്യാമറയിൽ ഇട്ടിട്ടുള്ളതാണ്. പിന്നെ ഫൈറ്റർ ഉണ്ട്, അത് അതിന്റെ ബൗളിലാണ് ഉള്ളത്. ഇതിനെ ഞാൻ നോക്കി നിൽക്കാൻ നല്ല രസമാണ്. ഒരു 5 മണിയായപ്പോ എല്ലാരും ചായ വെക്കാൻ വേണ്ടി പോയി. അപ്പം മമ്മാടെ സ്പെഷ്യൽ നെയ്യപ്പുണ്ടായിരുന്നു ഇന്ന്. ഞങ്ങള് നെയ്യപ്പൊക്കെ റെഡിയാക്കിട്ട് 5:30 ആകുമ്പത്തേനും ചായ കുടിക്കാൻ വേണ്ടിട്ട് റെഡിയായി. ചായ കുടിക്കുന്നതോടൊപ്പം തന്നെ എല്ലാരും ന്യൂസും കാണായിരുന്നു, എന്താന്നൊക്കെ അറിയാൻ വേണ്ടിട്ട്. ന്യൂസൊക്കെ ഒന്ന് കണ്ടു കഴിയുമ്പോഴത്തേനും ബാങ്ക് കൊടുത്തു. അപ്പൊ നിസ്കരിച്ചൊക്കെ വന്നതിന് ശേഷം നോക്കുമ്പോ ഇവര് രണ്ടാളും ടീച്ചറും കുട്ടിയായിട്ട് അത്ര കളിക്കണത്. അവര് അവർക്ക് പ്രത്യേകിച്ച് ഇതന്നെ പണിയുള്ളൂ, വേറെ ഒരു പണിയും ഇല്ലാണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇടയിലാണ് ഇടക്ക് തല്ലൂടാറ്. അപ്പൊ എനിക്ക് കൊറേ പഠിക്കാണ്ടായിരുന്നു. അപ്പൊ ഞാൻ പഠിക്കാൻ പോവാണ്. അപ്പൊ ഇത്രയും ഇന്നത്തെ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്കും ബായ്. അതേപോലെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. താങ്ക് യു.